നമസ്കാരം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് വളരെ സാധാരണമായി കാണുന്ന, എന്നാൽ അങ്ങേയറ്റം ഗൗരവത്തോടെ കാണേണ്ട ഒരു വിഷയത്തെക്കുറിച്ചാണ്: ചുമ. എന്താണ് ചുമ? നമ്മൾ തുമ്മുന്നതും കണ്ണ് ചിമ്മുന്നതും പോലെയുള്ള ഒരു സ്വാഭാവിക പ്രതികരണമാണ് ചുമ. കഫം, അണുക്കൾ, പൊടിപടലങ്ങൾ തുടങ്ങിയവ നമ്മുടെ തൊണ്ടയിലോ ശ്വാസനാളികളിലോ അസ്വസ്ഥതയുണ്ടാക്കുമ്പോൾ ശരീരം സ്വയരക്ഷയ്ക്കായി അവയെ പുറന്തള്ളാൻ ശ്രമിക്കുന്ന ഒരു മാർഗമാണിത്. ഇങ്ങനെ ശരീരം സ്വയം സംരക്ഷിക്കുന്ന ഒരു പ്രവൃത്തിയാണ് ചുമ. ചുമയുടെ വിവിധ കാരണങ്ങൾ. ഹ്രസ്വകാലത്തേക്ക്, അതായത് ഒരു 2-3 ആഴ്ച മാത്രം നീണ്ടുനിൽക്കുന്ന ചുമയ്ക്ക് പല കാരണങ്ങളുണ്ട്. 1. ശ്വാസനാളിയുടെ മുകൾ ഭാഗത്തുള്ള അണുബാധകൾ. സാധാരണ ജലദോഷം, ഇൻഫ്ലുവൻസ, തൊണ്ടവേദന എന്നിവയാണ് ചുമയുടെ ഏറ്റവും പ്രധാന കാരണം. പനി, മൂക്കൊലിപ്പ്, തൊണ്ടവേദന എന്നിവയോടൊപ്പമാണ് ഇത് സാധാരണയായി കാണുന്നത്. 2. അലർജി. ചിലർക്ക് പൊടിപടലങ്ങളോടും മറ്റും അലർജിയുണ്ടാകാം. ഇത് ജലദോഷത്തിന് സമാനമായ ലക്ഷണങ്ങളോടും വരണ്ട ചുമയോടും കൂടി പ്രത്യക്ഷപ്പെടാം. 3. ശ്വാസനാളിയുടെ താഴ്ഭാഗത്തുള്ള അണുബാധകൾ. ബ്രോങ്കൈറ്റിസ്, ന്യൂമോണിയ പോലുള്ള കുറച്ചുകൂടി ഗൗരവമേറിയ അണുബാധകൾ കഫത്തോടുകൂടിയതും വിട്ടുമാറാത്തതുമായ ചുമയ്ക്കും പനിക്കും കാരണമാകും. 4. പോസ്റ്റ് നേസൽ ഡ്രിപ്പ്. മൂക്കിന് പുറകിൽ നിന്നും തൊണ്ടയിലേക്ക് നിരന്തരം കഫമൊഴുകിയിറങ്ങുന്ന അവസ്ഥയാണിത്. ഇത് ഒരു തരം ഇക്കിളിന് കാരണമാവുകയും വരണ്ട ചുമയുണ്ടാക്കുകയും ചെയ്യും. 5. ഗാസ്ട്രോ ഈസോഫാഗൽ റിഫ്ലെക്സ്. ആമാശയത്തിലെ ആസിഡ് അന്നനാളത്തിലേക്ക് തികട്ടിക്കയറുന്ന അവസ്ഥയാണിത്. നെഞ്ചരിച്ചിലിനോടൊപ്പം ഇതും വരണ്ട ചുമയ്ക്ക് കാരണമാകും. 6. ശ്വാസകോശം ചുരുങ്ങുന്ന അവസ്ഥ, അഥവാ നിമോതൊറാക്സ്. നെഞ്ചിലുണ്ടാകുന്ന ക്ഷതങ്ങൾ കൊണ്ടോ അല്ലാതെയോ ശ്വാസകോശം ചുരുങ്ങിപ്പോകാം. പെട്ടെന്നുണ്ടാകുന്ന നെഞ്ചുവേദന, ശ്വാസം മുട്ടൽ, വരണ്ട ചുമ എന്നിവയാണ് ഇതിന്റെ ലക്ഷണങ്ങൾ. 7. ഹൃദയത്തിന്റെ പ്രവർത്തന തകരാറ്. ഹൃദയത്തിന്റെ പ്രവർത്തനം മന്ദീഭവിക്കുമ്പോൾ ശ്വാസകോശത്തിൽ വെള്ളം കെട്ടാനും ഇത് ചുമയ്ക്കും ശ്വാസമുട്ടലിനും കാരണമാകാനും സാധ്യതയുണ്ട്. 8. പൾമനറി എംബോളിസം. കാലുകളിൽ നിന്നുള്ള രക്തക്കെട്ടകൾ ശ്വാസകോശത്തിലെത്തി രക്തയോട്ടം തടസ്സപ്പെടുത്തുന്ന അതീവ ഗുരുതരമായ അവസ്ഥയാണിത്. പെട്ടെന്നുണ്ടാകുന്ന ശ്വാസം മുട്ടലും ചുമയുമാണ് പ്രധാന ലക്ഷണങ്ങൾ. ഏതുതരം ചുമയാണ് ശ്രദ്ധിക്കേണ്ടത്? ചുമയെ പ്രധാനമായും രണ്ടായി തിരിക്കാം. കഫം പുറത്തുവരുന്ന ചുമ, അഥവാ പ്രൊഡക്റ്റീവ് കോഫ്. കഫമില്ലാത്ത വരണ്ട ചുമ, അഥവാ ഡ്രൈ കോഫ്. കഫത്തോടുകൂടിയ ചുമ ബ്രോങ്കൈറ്റിസ്, ന്യൂമോണിയ പോലുള്ള രോഗങ്ങളുടെ ലക്ഷണമാകാം. കഫത്തിന് മഞ്ഞയോ പച്ചയോ നിറമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതിൽ രക്തം കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒരു ഡോക്ടറെ സമീപിക്കണം. 3 ആഴ്ചയിൽ താഴെ മാത്രം നീണ്ടുനിൽക്കുന്ന ചുമ സാധാരണയായി തനിയെ മാറാറാണ് പതിവ്. എന്നാൽ ചുമയോടൊപ്പം പനി, കടുത്ത തലവേദന, അമിതമായ ക്ഷീണം, ശ്വാസം മുട്ടൽ എന്നിവയുണ്ടെങ്കിൽ ഒരു ഡോക്ടറുടെ സഹായം തേടണം. അതുപോലെ ചുമയ്ക്കുമ്പോൾ ബൂപ്പിംഗ് പോലെയോ കുരയ്ക്കുന്നതുപോലെയോ ഉള്ള അസ്വാഭാവിക ശബ്ദങ്ങൾ കേൾക്കുന്നുണ്ടെങ്കിൽ അതിഗൗരവമായി കാണണം. 8 ആഴ്ചയിൽ കൂടുതൽ നീണ്ടുനിൽക്കുന്ന ചുമയെ വിട്ടുമാറാത്ത ചുമ, അഥവാ ക്രോണിക് കോഫ് എന്നു പറയുന്നു. ഇത് കൂടുതൽ ഗുരുതരമായ ശ്വാസകോശ രോഗങ്ങളുടെ ലക്ഷണമാകാം. അപകട സൂചനകൾ തിരിച്ചറിയുക. നേരത്തെ പറഞ്ഞതുപോലെ ചുമയോടൊപ്പം ധാരാളം കഫം, കഫത്തിന് നിറവ്യത്യാസമോ ദുർഗന്ധമോ, നെഞ്ചുവേദന, ശ്വാസം മുട്ടൽ, ശരീരം മെലിയുക തുടങ്ങിയ ലക്ഷണങ്ങൾ കണ്ടാൽ ഒട്ടും വൈകരുത്. ചുമയ്ക്കുമ്പോൾ താൽക്കാലികമായി ബോധം മറയുക. ചുമയുടെ ശക്തി കൊണ്ട് കണ്ണിന്റെ വെള്ളയിലെ രക്തക്കുഴലുകൾ പൊട്ടി രക്തം കെട്ടിനിൽക്കുക. നിർത്താതെയുള്ള ഛർദി, ഉറക്കമില്ലായ്മ, അറിയാതെ മൂത്രമോ മലമോ പോകുക എന്നിവയെല്ലാം ഗൗരവമായി കാണേണ്ട അപായ സൂചനകൾ തന്നെയാണ്. അതുകൊണ്ട് ചുമയെ നിസ്സാരമായി കാണരുത്. അത് നമ്മുടെ ശരീരം നൽകുന്ന ഒരു മുന്നറിയിപ്പാണ്. നിങ്ങളുടെ ചുമ വിട്ടുമാറാതെ നിൽക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഞാനീ പറഞ്ഞ ഏതെങ്കിലും ലക്ഷണങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ, ദയവായി സ്വയം ചികിത്സിക്കാതെ എത്രയും പെട്ടെന്ന് ഒരു ഡോക്ടറെ സമീപിച്ച് ശരിയായ രോഗനിർണയം നടത്തുക. നമ്മുടെ ആരോഗ്യം നമ്മുടെ ഉത്തരവാദിത്തമാണ്. നന്ദി.